മോനെ മോളെ ഇഷ്ടപ്പെട്ടോ? കുട്ടീനെ കാണാൻ നിറം കുറവാണ്, തടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ത്രീധനം കൂട്ടി തരാണെങ്കിൽ നമ്മൾ ഈ കല്യാണത്തിന് തയ്യാറാണ്. സ്ത്രീധനായിട്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ? ചുരുങ്ങിയത് ഒരു 50 പവനും 1,00,000 രൂപയും കിട്ടണം. എന്നാ എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. അത്രയൊന്നും ഞങ്ങക്ക് തരാൻ കഴിയില്ല. ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ പുറകിലാണ്. അങ്ങനെയാണോ? ഇപ്പൊ എല്ലാരും നീച്ചാണി, നമുക്ക് പോവാ. ഞങ്ങളുടെ അപ്ലൈ പറഞ്ഞതാണ് ശ്രീധരനില്ലാത്ത കുടുംബത്തേക്ക് വരണ്ടാന്ന്. എന്റെ കുട്ടിക്ക് ഭാഗ്യമില്ല. 50 പവനൊക്കെ ഞങ്ങൾ എവിടെ എടുത്ത് കൊടുക്കാനാ റബ്ബേ. ചെക്കനെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ ഗവൺമെന്റ് ജോലിയും അതുപോലെ മഹർ 10 പവനും ഐഫോണും തരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഭരിക്കാനൊന്നും വരാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്. എന്റെ കുട്ടിയെ സാധാ ഒരു ജോലിക്കാരനാണ്. ഓനക്ക് നിങ്ങൾ ഈ പറഞ്ഞ കണ്ടീഷൻസ് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാ എനിക്കിതിന് താല്പര്യമില്ല. ഡാഡി എന്തായാലും വേണ്ട പറഞ്ഞേക്ക്. ആ മോനെ നീച്ച, ഞമ്മക്ക് പോവാ. എനിക്കേ പെണ്ണ് കെട്ടാൻ ഭാഗ്യമില്ല. അല്ല ഇപ്പൊ എന്താ ചെയ്യാ? ഇപ്പത്തെ കാലത്ത് പെണ്ണിനെയും കിട്ടണില്ല.